ഹലോ ഫ്രണ്ട്സ്, ഇന്ത്യയിൽ മാത്രമല്ല കേട്ടോ, ഏഷ്യയിൽ തന്നെ ഒരു പക്ഷേ ഒരാളുടെ വീട്ടിലും ഇതുവരെ ഇല്ലാത്തൊരു സാധനമേ ആഫ്രിക്കയിലുള്ള എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് അയച്ചു തന്നത് ഇന്ന് എൻ്റെ കയ്യിൽ കിട്ടി. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ഇവിടെ ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ സാധനങ്ങളൊക്കെ അരക്കാനും ചതക്കാനൊക്കെ ഉപയോഗിക്കുന്ന അമ്മി, കുത്തുവരല് ഇതിനൊക്കെ പകരമായിട്ട് ആഫ്രിക്കയിലെ തെക്കൻ മധ്യഗാന പ്രദേശങ്ങളിലുള്ള അശന്തി റീജിയനിൽപ്പെട്ട ഗ അല്ലെങ്കിൽ അഗന്മാർ എന്ന ആളുകൾ ട്രഡീഷണലായിട്ട് ഉപയോഗിക്കുന്ന ഉപകരണമാണിത്. അപത്തോയ്വ അല്ലെങ്കിൽ അസങ്ക എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ഉപകരണത്തിന്റെ ഉൾവശം നല്ല റഫായതിനാൽ നമ്മൾക്ക് അരക്കേണ്ടത് എന്തോ അതെല്ലാം ഇതിലേക്ക് ഇട്ടതിന് ശേഷം ഇതിന്റെ കൂടെയുള്ള മരം ഉപയോഗിച്ച് 4 വറുതലങ്ങോട്ട് വരുതിയാൽ എല്ലാം പേസ്റ്റ് പോലെയായി കിട്ടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളെ ഒന്ന് കമന്റ് ചെയ്യട്ടോ. ഇനിയും ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ലഭിക്കാൻ ഇതുവരെ നിങ്ങൾ എന്നെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതും കൂടി ഒന്ന് ചെയ്യണേ. താങ്ക് യു ഫോർ വാച്ചിങ്.